The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. नमस्ते प्यारे बच्चों, कैसे हो आप लोग? सब लोग हैप्पी हो, सेफ हो, हैं? एंजॉय कर रहे हो रेनी सीजन? नल्ला मारे लिपो एंजॉय चेय्युन्नारु? बारिश में सब खेल रहे हो आप लोग? बट एक बात ध्यान रखना, हमेशा सबसे ज्यादा बीमारियां, असुखंगल ये रेनी सीजन में होती है, ले सूक्षिका चूड़ोड़े वेल कुड़िया भक्षण चूड़ोड़े कहिया റെയിൻകോട്ട്, അങ്ങനെ വെളിയിൽ പോണ്ടി വന്നാൽ യൂസ് റെയിൻകോട്ട് ഓർ അംബ്രേല. ഓക്കെ, അല്ലാതെ മഴയത്തൊന്നും കളിക്കരുത്. തോ ആപ് ലോഗ് സബ് കേസേ ഹോ, ആപ് ലോഗോ കോ ജോ പിച്ചലാ ഹം ലോഗോ നേ ജോ വീഡിയോ ഭേജാ ഥാ പക്ഷി ഓർ ദീമക്, അച്ഛാ ലഗാ? അച്ഛാ ലഗാ വോ സ്റ്റോറി? ആപ് ലോഗോ നേ അപ്നേ ബ്രദർ യാ സിസ്റ്റർ യാ പാരന്റ്സ് കേ സാത്ത് വോ സ്റ്റോറി ഷെയർ കിയാ? അപ്പോ എന്തൊക്കെ നടന്നു കഴിഞ്ഞ ആഴ്ച? നമ്മളെ ആ ചാപ്റ്റേഴ്സ് നമ്മൾ ടീച്ചർ അതായത് പക്ഷി ഓർ ദീമക് ത്രീ പാർട്ടായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതിനെ നമുക്കൊന്ന് ജസ്റ്റ് റീക്യാപ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് അതിനെ പറ്റി പറയണം, പക്ഷി ഓർ ദീമക്കില് എന്ത് മനസ്സിലായ കുട്ടിക്ക് അത് പറയാം. ഓക്കെ, मैं विभिन्न कुमार, आज मैं नौवीं कक्षा में पढ़ता हूँ. आज मैं गजानन माधव मुक्तिबोध के पक्षी और दीमक नामक कहानी का सारांश बताता हूँ. सुनिए ये कहानी, मैं एक पक्षी का कादा, ये कहानी मैं पक्षी का कादा बोलता हूँ. और ये कहानी में एक नौजवान पक्षी है जो एक दिन अपने परिवार के परिवार और मित्रों के साथ आकाश में उड़ता था. और पक्षियों का बनक और महक बहुत तेज थे और वो एक बैलगाड़ी वाला का आवाज़ सुनता है. और वो बैलगाड़ी वाला ऐसा बोलता है कि दो दीमक के लिए एक पंख दो, एक पंख दो, पंख दो, दो दीमक लो. ये सुनकर वो उसे बहुत खुशी आ गया और वो बैलगाड़ी के पास आकर उसके शरीर से एक पंख तोड़कर बैलगाड़ी वाले को दे दिया. और वो बैलगाड़ी वाला उसे दो दीमक भी दे दिया. और हर एक दिन ऐसा ही गया और उसका शरीर का सभी पंख एक दिन खत्म हुआ. और यह सब देखते देखते उसके पिता भी उसे एक बार उसका गलती समझाने का कोशिश की, पर वो भी विफल हुआ. और अंत में गाड़ी वाला उसे दीमक देना भी खत्म कर दिया. और दीमक नहीं है तो उसे पंख भी नहीं है, सो कैसे वो आहार उसे आहार मिलेगा? और उसके लिए वो अपने उसे अपना पंख वापस लेना है. तो इसीलिए वो खुद दीमक को शेखर करना शुरू किया. और वो एक हर एक दिन दीमक को एक बड़े लॉट में बड़े लॉट बनाया दीमक के. और वो दीमक गाड़ी वाले को देने का कोशिश की और गाड़ी वाला ने कहा कि मैं दीमक नहीं लेता, मैं पंख के लिए दीमक देता हूँ, लेता नहीं. और उसे पंख भी नहीं है, अब गाना भी नहीं है. तो उसे एक अवसर अवसर की तरह लेकर एक काले बिल्ली ने उसे अपने मुंह में रखकर उसे मारा. और ये कादा नई पीढ़ी के लिए बनाया है. और इस कादा के सारांश ये है कि हम कभी तात्कालिक सुख के लिए हमारा अस्तित्व नहीं बदल सकते हैं.
और हम कभी बड़ों का आज्ञा बिना सोच बूझ हम कभी बड़ों का आज्ञा विबल और बड़ों का आज्ञा हम कभी कभी बना नहीं सकते। धन्यवाद। ഇഷ്ടായോ വിനയ് പറഞ്ഞതെല്ലാം മനസ്സിലായോ? താങ്ക് യു വിനയ്, ബ്യൂട്ടിഫുള്ളി വിനയ് എക്സ്പ്ലെയിൻ ചെയ്യുന്നു എത്ര എന്തൊക്കെ സംഭവിച്ചു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നില്ലേ. ഇനി നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിലേക്ക് വരാം. നമ്മുടെ നെക്സ്റ്റ് യൂണിറ്റ് ഇക്കായി ദോ. ഇക്കായി ദോ മേ ജോ ഭീ ആപ് ലോഗോ കോ ക്യാ ക്യാ ഹൈ, ഇക് ഡയറി ഹൈ, ഫിർ ഏക സംസ്മരൺ ഹൈ, ഫിർ ഏക പോയം ഹൈ, ഗാന്ധിജീനെ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാകുന്നു? ഒരു പാട്രിയോട്ടിക് ഫീലിംഗ് വരുന്നില്ലേ? ആ ഈ മാസം ഏതാണ് അറിയല്ലായിരിക്കും, ഓഗസ്റ്റിന്റെ മാസമാണ്. അപ്പൊ ഓഗസ്റ്റ് മാസത്തിൽ ഇമ്പോർട്ടൻസ് ക്യാ ഹൈ ആപ്കോ മാലൂം ഹൈ, ഇൻഡിപെൻഡൻസ് ഡേ. തോ ഹം ലോഗോ കോ 15th ഓഗസ്റ്റ് കോ ഹം ലോഗോ കോ ക്യാ മിലാ ഥാ, ഇൻഡിപെൻഡൻസ് 1947 കോ ഹം ലോഗോ കോ ഇൻഡിപെൻഡൻസ് ഡേ, ഇൻഡിപെൻഡൻസ് മിലാ ഥാ നാ, സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ നമുക്ക് ഈ ഓഗസ്റ്റ് മാസം അങ്ങനെയൊക്കെ ലെസൺസ് എല്ലാം വായിക്കാം അല്ലേ, പഠിക്കാം. അങ്ങനെ ലെസൺസ് നമുക്ക് പഠിക്കാം. അപ്പൊ ആദ്യത്തെ നമ്മുടെ ചാപ്റ്റർ എന്താണ്? ഒരു ഡയറി കുറിപ്പാണ്, ഡയറി. ഈ ഡയറി ഈ ലെസൺ കാ നാം ക്യാ ഹൈ, ജിസ് ഗലി മേ മൈ രഹതാ ഹൂ, ജിസ് ഗലി മേ മൈ രഹതാ ഹൂ. ഓക്കെ, അതിന് മുമ്പ് ആ ലെസണിലേക്ക് വരുന്ന മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ, നമ്മളെ ഇക്കായി ടൂന്റെ ആദ്യത്തെ ഇൻട്രൊഡക്ഷനില് ഒരു ചെറിയ ഒരു ഒരു ഭയങ്കരമായിട്ട് നമ്മളെ എന്താ പറയുക, മോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മുടെ മനസ്സിൽ ഹിന്ദി മേ ബോൾത്തെ ഖൂൺ ഖോൽത്തായ, നമ്മുടെ ബ്ലഡ് അങ്ങനെ തിളയ്ക്കും. ആരെ പറ്റി അറിഞ്ഞാല്? ഭഗത് സിംഗ്, ഷഹീദ് ഭഗത് സിംഗ്. കേട്ടിട്ടുണ്ടോ എല്ലാവരും? കേട്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നതേ ശരിയല്ല, എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഷഹീദ് ഭഗത് സിംഗ് 1931 എല്ലാവർക്കും അറിയോ എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു? ഷഹീദ് ഭഗത് സിംഗിന് ലാഹോറിൽ വെച്ചിട്ട് ആരൊക്കെ ഉണ്ടായിരുന്നു? ലാഹോറിൽ വെച്ചിട്ട് നമ്മുടെ രാജ്ഗുരു, സുഖ്ദേവ്, ഭഗത് സിംഗിനെ തൂക്കിലേറ്റിട്ടുണ്ടായിരുന്നു. അറിയാലോ എല്ലാവർക്കും, ആ തൂക്കിലേറ്റിന് മുമ്പ് ഷഹീദ് ഭഗത് സിംഗ് എന്ത് കാട്ടിയൊരു ഒരു ലെറ്റർ പോലെയാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഒരു ലെറ്റർ പോലെ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്. അതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയ കോട്ടിംഗ് ആണ് നമ്മുടെ ആദ്യത്തെ ഇക്കായി ടൂന്റെ ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ ഉള്ളത്. ക്യാ കോട്ടിംഗ് ക്യാ ഹൈ? ഹസ്തേ ഹസ്തേ മേരെ ഫാസി ചഢ്നേ കി സൂരത് മേ ഹിന്ദുസ്ഥാനി മാതായ അപ്നെ ബച്ചോക്കെ ഭഗത് സിംഗ് ബന്നെ കി ആർസു കിയാ കരേങ്കി. ചിരിച്ച് ചിരിച്ച് ഞാൻ ഫാസി തൂക്കുമരത്തിൽ കയറുന്ന സമയത്ത് ഹിന്ദുസ്ഥാനി മാതായ ഇന്ത്യൻ അമ്മമാര്, ഇന്ത്യയിലെ അമ്മമാര് അപ്നെ ബച്ചോക്കു അവരവരുടെ മക്കളെ ഭഗത് സിംഗ് ആക്കാനുള്ള ആർസു ആഗ്രഹം കിയാ കരേങ്കി, വിചാര മീൻസ് അവരെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും അവരെ മക്കളും ആരായിട്ട് മരണം, ഭഗത് സിംഗ്. ഓർ ദേശ് കി ആസാദി കെ ലിയെ ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ട്, ആസാദി ഇൻഡിപെൻഡൻസിന് വേണ്ടി കുർബാനി, കുർബാനി പറഞ്ഞ എന്താണ്, അവരുടെ ജീവൻ അവരെ സമർപ്പിക്കാൻ വേണ്ടി താതാദ് ഇത്രയും പഠിച്ചയക്കും. താതാദ് പറഞ്ഞ എമൗണ്ട്, ആൾക്കാർ അത്രയ്ക്ക് എമൗണ്ട് കൂടും, ആൾക്കാർ അത്രയ്ക്ക് എണ്ണം അത്ര കൂടും. കി ക്രാന്തി കോ റോക്ന, ക്രാന്തിയെ നിർത്താൻ, റിവോൾട്ട് വിദ്രോഹം ചെയ്യാൻ നിർത്താന് ഇംഗ്ലീഷ് സാമ്രാജ്യത്തിന് പറ്റില്ല. റോക്ന സാമ്രാജ്യവാദ് യാ തമാം ഷേത്താനി ശക്തി, ഷേത്താനി മീൻസ് ഈവിൽ പവർ, ഈവിൽ ശക്തികൾക്ക് ബുദ്ധേക്ക് ബാധി, അവരെ ശക്തിക്ക് വരില്ല, മീൻസ് അവർക്ക് ചെയ്യാൻ പറ്റില്ല. അവർക്ക് അത്രയ്ക്ക് എല്ലാ അമ്മമാരും വിചാരിക്കും അവരുടെ മക്കളെല്ലാം ഭഗത് സിംഗ് ആയി മാറണമെന്ന്. അങ്ങനെ സംഭവിച്ചാൽ ഇംഗ്ലീഷുകാർക്കോ അല്ല അതിനെക്കാട്ടും വലിയ ഈവൽ ശക്തികൾക്കോ നമ്മളെ തടഞ്ഞു വെക്കാൻ പറ്റില്ല. മനസ്സിലായി എല്ലാവർക്കും? എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാ കോട്ട് ചെയ്തിരിക്കുന്നത്, അണ്ടർസ്റ്റാൻഡ്? ജസ്റ്റ് ടീച്ചർ നിങ്ങൾക്ക് അത് പറഞ്ഞു തന്നതാണ്. സബ്കോ സമജ് മേ ആ ഗയാ, കോട്ടിംഗ് സമജ് മേ ആ ഗയാ, അച്ഛാ ധാനാ. തോ അഭി ഹം ലോഗ് ലെസൺ ശുരു കർത്തേ ഹൈ, ജോ ഹമാരാ ജോ പെഹ്ലാ ലെസൺ ഹൈ, ലെസൺ കാ നാം ക്യാ ഹൈ, ജിസ് ഗലി മേ മൈ രഹതാ ഹൂ. ഇത് എഴുതിയിരിക്കുന്നത് മിർസ ഗാലിബ്, ഇതൊരു ഡയറി കുറിപ്പാണ്. എന്താണ് ഡയറി കുറിപ്പാണ്? ആരാ എഴുതിയിരിക്കുന്നത്? മിർസ ഗാലിബ്. ഇതൊരു ഡയറി സംഗ്രഹമാണ്, മിർസ ഗാലിബിന് ദസ്തബു, ദസ്തബു പറഞ്ഞ ഒരു ഡയറി സംഗ്രഹത്തിൽ നിന്ന് ഒരു പേജ് ആയിട്ടാണ് ഇത് ആക്ച്വലി ലെസൺ. ജിസ് ഗലി മേ മൈ രഹതാ ഹൂ, ഗലി പറഞ്ഞ എന്താണ്, തെരുവിൽ, ഏത് തെരുവിലാണോ ഞാൻ താമസിച്ചത്, അപ്പൊ അതിന്റെ ഒരു ഡയറി കുറിപ്പാണ് ഈ ചാപ്റ്റർ.
പക്ഷെ മിർസ ഗാലിബ് ഈ ഇത് ഡയറി എഴുതിയിരിക്കുന്നത് ഉർദു ലാംഗ്വേജിലാണ്. ഏത് ലാംഗ്വേജിലാണ്? ഉർദു ലാംഗ്വേജ്. ആക്ച്വലി യു നോ ദാറ്റ് ഹിസ് ദ ഫാദർ ഓഫ് ഉർദു ലാംഗ്വേജ്. മിർസ ഗാലിബ് ഉർദു ഭാഷയിൽ കുറേ ഗസൽ പോയിംസ് ഷായറി, ഉർദുവിൽ എന്താ പറയുക, ഷായറി, കുറേ ഫേമസ് കുറേ ഇന്ന് നമ്മുടെ ടി വിയിലെല്ലാം കാണുന്ന കുറേ ഗസൽസ് ഇല്ല, ഇതെല്ലാം ആരാ പാടിയിരിക്കുന്നത്, ആരാ എഴുതിയിരിക്കുന്നത്? മിർസ ഗാലിബാണ്. അത്രയും ഒരു ഫേമസ് ആളാണ്. അയാളുടെ ഒരു ഡയറി കുറിപ്പാണ് ഈ ചാപ്റ്റർ. അവര് അനുഭവിച്ച വേദന ഇൻഡിപെൻഡൻസിന് മുമ്പ് ഡൽഹിയിൽ താമസിക്കുമ്പോൾ ഇംഗ്ലീഷുകാരെ ഓരോരോ അവരെ ചെയ്ത ഓരോരോ പീഡനങ്ങൾ, അതിനെ പറ്റിയിട്ടുള്ള ഒരു ലെസൺ ആണ് ജിസ് ഗലീമേ രഹത. ഇത് ഉർദുവിലാണ് ടീച്ചർ പറഞ്ഞു എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ്, അതിന് ഹിന്ദിയില് നമ്മൾ എന്താ ട്രാൻസ്ലേറ്റ് വാക്ക് പറയുക, അനുവാദ്, എന്താ പറയാ, അനുവാദ്. ഈ അനുവാദ് ചെയ്തിരിക്കുന്നത് കോൺ ഹേ? ഉൻകാ നാം ഹേ ഡോക്ടർ കൈലാഷ് നാരദ്. കോൺ ഹേ? കൈലാഷ് നാരദ്. സബ്കു സമജ് മേ ആ ഗയാ? ഹാ, യേ ഏക് ഡയറി, മിർസ ഗാലിബ് കി ഡയറി ഹേ, ഔർ ഉസ്കാ അനുവാദ് കിസ്നേ കിയാ ഹേ? കൈലാഷ് നാരദ് ജി. ഓക്കെ, തോ ആപ് ലോഗോ നേ ഗസൽ സബ് സുനാ ഹേ മിർസ ഗാലിബ് കാ? കിത്നേ ബച്ചോ നേ സുനാ ഹേ? കിസ്നേ നേ സുനാ? ഏക് ഗസൽ സുനേ, ഒരു ഗസൽ കേക്കാ? ഓക്കെ, സർപ്രൈസ്. ആദത്ത്. ദിലേ നാദാന തുജേ ഹുവാ ക്യാ ഹേ, ആഖിർ ഇസ് ദർദ് കീ ദവാ ക്യാ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ ശ്രേയുടെ ഈ ഗസൽ? ഇഷ്ടമായോ? നമ്മൾ സ്കൂളിൽ കലോത്സവത്തിനെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, കുറെ എല്ലാവരും മിക്ക കുട്ടികളും കേട്ടിട്ടുണ്ടല്ലോ ഗസൽ പാടുന്നത്. ഇതാണ് ഗസൽ. നിങ്ങൾക്ക് ഇതിന് അർത്ഥമെല്ലാം മനസ്സിലായി കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയാണ്. അങ്ങനെ നമ്മൾ അതിൽ മുഴുകിപ്പോകും. ഗസലിന് അങ്ങനെ ഒരു ഒരു പവർ ഉണ്ട്. ഓക്കെ, ഇനി ഗസലെല്ലാം കേൾക്കും. എല്ലാവരും ഫ്രീ ടൈം കിട്ടിയാൽ മിർസ ഗാലിബിന്റെ ഗസൽ ഒന്ന് കേട്ടു നോക്കണം. ഓക്കെ, താങ്ക് യു ശ്രേയ, എത്ര ഭംഗിയായിട്ടാണ് ശ്രേയ പാടിയത്. താങ്ക് യു സോ മച്ച്. ഓക്കെ, ഇനി നമുക്ക് ലെസണിലേക്ക് വരാം. നമ്മുടെ ആദ്യത്തെ ജോ യൂണിറ്റ് ടു കാ ജോ പെഹല ചാപ്റ്റർ ഹെ, ഇസ് ചാപ്റ്റർ കാ നാം ഹെ ജിസ് ഗലി മേ മേ രഹതാ. എല്ലാവർക്കും ടെക്സ്റ്റ് ബുക്ക് എല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ. സബ്കേ ഹാത്ത് മേ ടെക്സ്റ്റ് ബുക്ക് ഹെ. സോ ആപ്ലോ ക്യാ കോ, ഏക് പെൻസിൽ ഹാത്ത് മേ രക്കോ, ഓർ ജോ ഭി മീനിങ്സ് ഹെ, ജോ ഹാർഡ് വേർഡ്സ് ഹെ, ഉസ്കോ മാർക്ക് കർക്കേ രക്കോ. ബഹുത് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ഹെ. ആപ്കോ ഇസ്മേ ബഹുത് സേ ക്വസ്റ്റൻസ് എക്സാംസ് മേ. तैयार है आप लोग? तो हम लोग शुरू करें लेसन. जिस गली में मैं रहता हूं, अंग्रेजों ने दिल्ली में आते ही सीधे साधे लोगों को मारना शुरू कर दिया. नमले इंग्लिश लैंग्वेज ने എന്താ പറയ, ഹിന്ദിയിൽ അംഗ്രേജി, അംഗ്രേജി ഭാഷ. അപ്പൊ ഇംഗ്ലീഷുകാർ എന്താ പറയാ, അംഗ്രേജ് ലോക്. ഓക്കെ, അംഗ്രേജെ ലോകോനെ ദില്ലി മേ, ഹം ലോഗ് ഡൽഹി ബോൽത്തെ ഹേ നാ മലയാളം മേ ഡൽഹി, അതിന് ഹിന്ദിയിൽ എന്താ പറയുക, ദില്ലി, ദില്ലി എന്നാണ് അതിനെ പറയുക. അപ്പൊ ദില്ലിയിൽ വരുമ്പോഴേക്കും സീധേ സാധ്യ ലോകം, സീധേ സാധ്യ ലോകം മീൻസ് സാധാരണക്കാരെ, പാവപ്പെട്ട സാധാരണക്കാരെ, ലോകവും പോ ആൾക്കാരെ മാർന്ന ശുരു കർദിയ, കൊല്ലാൻ തുടങ്ങി, അവരെ എല്ലാം കൊല്ലാൻ തുടങ്ങി. ഉൻഹോനെ ഗരീബോ കെ ഘർ ഭീ ജലാ ദിയ. ഇംഗ്ലീഷുകാർ എന്ത് കാട്ടിയേ, ഈ പാവപ്പെട്ട ഗരീബ്, പാവപ്പെട്ട പൂവർ പീപ്പിൾസിനെ ഘർ, ഘർ പറഞ്ഞ വീടുകൾ, ജലാ ദിയ കത്തിച്ചു കളഞ്ഞു, വീട് വരെ കത്തിച്ചു കളഞ്ഞു. ഗോറോ കെ ഡർ സേ,
गोरा मीन्स इंदाना व्हाइट कलर, गोरा रंग मतलब क्या है व्हाइट कलर, तो गोरे लोग मतलब എന്താണ് വൈറ്റ് ആൾക്കാർ, മലയാളത്തിൽ വെള്ളക്കാർ പറയാറില്ലേ. അപ്പോൾ ഗോറോ കേ ഡർ സേ ദില്ലി വാലോ മേ, ദില്ലിക്കാരിൽ ഭക്തഡ് മച്ച് ഗയി. വാട്ട് ഈസ് ഭക്തഡ്? നട്ടോട്ടം ഓടുക പറയില്ല, ഇങ്ങോട്ടും അങ്ങോട്ടും എന്താ ചെയ്യേണ്ട അവർക്ക് അറിയില്ല, അവർക്ക് ആകെ പേടിയായിട്ട് അവരെ ഇങ്ങോട്ടും അങ്ങോട്ടും ഓടാൻ തുടങ്ങി. അപ്നി അപ്നി ജാൻ ബച്ചാൻ, ഓരോ ആൾക്കാർ അവനവരുടെ ജീവൻ ജാൻ ബച്ചാന രക്ഷപ്പെടുത്തിയിട്ട് ഭാഗ്നി, അവര് അവരെ വീടോ അവരെ എന്ത് സമ്പാദ്യമോ ഒന്നും നോക്കിയില്ല, അവർക്ക് അവരെ ലൈഫ് ആയിരുന്നു ഇമ്പോർട്ടൻ്റ്. അപ്പൊ കിട്ടിയ അവിടെ അവര് രക്ഷപ്പെട്ട് ഓടി. സബ് ലോഗോ കോ സമജ് മേ ആ ഗയാ? തോ ജബ് ഇംഗ്ലീഷ് ലോഗോ ക്യാ കിയ, ഡൽഹി മേ ആയെ തോ എന്ത് സംഭവിച്ചു, അവര് അവരുടെ പാവപ്പെട്ട ആൾക്കാരുടെ വീട് കത്തിച്ചു, സാധാരണക്കാരെ കൊല്ലാൻ തുടങ്ങി. അപ്പൊ ആൾക്കാർ ആകെ പരിഭ്രാന്തമായി, എന്താ ചെയ്യേണ്ടത്, എവിടേക്ക് പോണം, ഇങ്ങോട്ടൊക്കെ കൊണ്ട് ഓടാൻ തുടങ്ങിയ ആൾക്കാർ. അവർ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്തത് അവരുടെ ലൈഫിനായിരുന്നു. അപ്പൊ കിട്ടിയ അവിടെ അവര് ഓടി. ഞാൻ സബ്കു സമജ് മേ ആ ഗയാ? ജിസ് ഗലി മേ മേ രഹതാ ഹൂ, നമ്മുടെ ലെസന്റെ പേര് എന്താണല്ലോ, ജിസ് ഗലി മേ മേ രഹതാ ഹൂ. അപ്പൊ ഇവിടെയാണ് വന്നിരിക്കുന്ന പേര്. അപ്പൊ ഏത് തെരുവിലാണോ ഞാൻ താമസിച്ചത്, ഉസ്മി സിർഫ് ദസ് ബാറാ ഘർ, പത്തോ പന്ത്രണ്ടോ വീട് മാത്രമേ ഉണ്ടായിരുന്നു, ചെറിയൊരു തെരുവായിരുന്നു. ഗലി മേ ഗുസ്നേക്കാം, ആ തെരുവിൽ എൻട്രർ ചെയ്യാൻ, ഗുസ്ന മീൻസ് എൻട്രർ ചെയ്യാനുള്ള സിർഫ് ഏക് ഹി റാസ്ത വഴി, ഒരേ വഴിയായിരുന്നു അതിനുള്ളിൽ കയറി ചെല്ലാൻ, ഒറ്റ വഴിയേ ഉള്ളൂ, വേ ഉള്ളൂ, ഒരേ വേ ഉണ്ടായിരുന്നു. വഹാ പോയി കൂവാ നഹി, വട്ട് ഇസ് കൂവാ? കൂവാ മത്ലബ് കിണർ, വെൽ. വഹാ പോയി ആ തെരുവില് കൂവാ നഹി, കിണർ ഉണ്ടായിരുന്നില്ല. ജോ ലോ ഭാഗ് നഹി പായ്, കുറച്ചു പേര് ഞാൻ പറഞ്ഞു രക്ഷപ്പെട്ട് ഓടി, ലേക്കിൻ കുച്ച് ലോഗ് തെ സെന്റിമെന്റൽ, അവരവരെ വീട് വിട്ടിട്ടും അവരുടെ ആൻസിസ്റ്റേഴ്സ് ആയിട്ട് അവർ താമസിക്കുന്നത്, അവരുടെ ഫാമിലി, അവരെ ആ കുടുംബത്തോടെ അവരെ വീട് കൂടെ അറ്റാച്ച്ഡ് ഭയങ്കരമായ ആൾക്കാർ, എന്ത് കാട്ടിയെ മരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ പോകില്ല, വന്നിട്ട് ഓടാൻ പറ്റാത്ത ആൾക്കാർ എന്ത് സംഭവിച്ചു, അവിടെ തന്നെ നിന്നു, ആ അവരെ വീട്ടിൽ തന്നെ അവര് നിന്നു. ഓൺസ് അവരെന്ത് ചെയ്തു, ഉൻ സബ്നെ മിൽക്കർ, അവരെല്ലാം കൂടി ഗലി കാ ദർവാസ, ആ തെരുവിന്റെ ദർവാസ വാതില്, ഭീതർ സെ ഉള്ളിന്ന്, ആ തെരുവിന്റെ ഉള്ളിന്ന് ബന്ദ് കർദിയ, അടച്ചിട്ടു. ഓർ വഹാ പത്തർ റഖ്ദിയ, വലിയൊരു കല്ല് വെച്ചു, വാതിലാർക്കും തുറക്കാൻ പറ്റാത്ത വിധം കല്ല് വെച്ചു. നാത്തേക്ക് സബ്കു സമജ് മേ ആ ഗയാ? നീ എന്ത് സംഭവിച്ചു? ഘറോ മേ ഖാനേ പീനേ കാ, വീട്ടിൽ ഖാനേ പീന കഴിക്കാനും കുടിക്കാനും ജിത്ന സാമാന്ത, അവരാദ്യം ഇത് ചെയ്യുന്ന മുമ്പ് അവർ എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു, ആ സാമാന്ത ധീരെ ധീരെ ഖത്തം പുനേനക, മെല്ലെ മെല്ലെ കഴിയാൻ തുടങ്ങി. ഖത്തം പുന മീൻസ് കഴിയാ, യൂസ് ചെയ്താൽ പിന്നെ കഴിയുമല്ലോ. ഖത്തം പുനേനക പാനി കി ബഡി ദിക്കത്ത്, വട്ട് ഇസ് ദിക്കത്ത്? ബുദ്ധിമുട്ട്, പ്രയാസം, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ക്യൂ? പിച്ചിലെ ബാർ എക്സാം ക്വസ്റ്റ്യൻ താ, വഹാ ഉസ് ഗലി മേ പാനി കി ക്യൂ ദിക്കത്ത്, എന്തിനായിരുന്നു വെള്ളത്തിന് ബുദ്ധിമുട്ട്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? യെസ് പറയൂ, ആരെങ്കിലും അറിഞ്ഞോ എന്താണ് റീസൺ? നമ്മൾ ടീച്ചർ തുടക്കത്തിൽ പറഞ്ഞില്ലേ, വഹാ പോയി കൂവാ നഹിത, അവിടെ കിണറൊന്നുമില്ല, അപ്പൊ കുടിക്കാനുള്ള വെള്ളം എവിടുന്ന് കൊണ്ടുവരും, ബുദ്ധിമുട്ടാണ്. ലോ ബഡി സാവധാനി സി, ഭയങ്കര സൂക്ഷിച്ചിട്ട്, ആഹിസ്ത ആഹിസ്ത, പതുക്കെ പതുക്കെ, മെല്ലെ മെല്ലെ, ഉസ് പാനിക്കോ പീരഹി, ഉള്ള ശേഖരിച്ചു വെച്ച വെള്ളം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് യൂസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ലേക്കിൻ, പക്ഷേ ആഖിർക്കാർ അവസാനം, വേ ഘടേ ബി ഖാലി ഹോ ഗേ, ആ കൊടം, ഘട മീൻസ് കൊടം, ഖാലി ഹോ ഗേ, ഖാലിയായി. എത്ര ദിവസം വരെ വെള്ളം വെക്കാൻ പറ്റും, കുടിക്കണ്ടേ അവർക്ക് വെള്ളം? അപ്പൊ കുറച്ച് കുറച്ച് കുടിച്ചാലും മെല്ലെ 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 ആ വെള്ളവും കഴിഞ്ഞു. ഐസേമേ, അങ്ങനെ സമയമായപ്പോ ഗലീമേ രഹനെ വാലെ, ആ തെരുവിൽ താമസിക്കുന്ന രഹനെ വാലെ ആൾക്കാര്, ദോ ദിൻ, രണ്ട് ദിവസം പകല്, രണ്ട് പകൽ, ഓർ ദൂ രാ, രണ്ട് രാത്രി, ഭൂക്കെ പ്യാസി, ഭൂക്ക് മത്ലബ് ക്യാ ഹെ, വിശപ്പ്, ഓർ പ്യാസ് മത്ലബ് ദാഹം. അപ്പോ വിശന്നിട്ടും ദാഹിച്ചിട്ടും സമയം കാട്ടുന്ന സമയം ചെലവഴിച്ചു, മീൻസ് കഴിക്കാനും ഒന്നുമില്ല, കുടിക്കാനുമില്ല, രണ്ട് പകൽ രണ്ട് രാത്രി. ആലോചിക്കൂ, സി നമുക്കിപ്പോ നമുക്ക് ഇൻഡിപെൻഡൻസിന്റെ വില നമുക്ക് മനസ്സിലാകുന്നില്ല അല്ലേ,
പക്ഷെ ഈ ഇൻഡിപെൻഡൻസിന് മുമ്പ് അനുഭവിച്ച ഓരോരോ ആൾക്കാർ വേദന അതെല്ലാം നിങ്ങൾ ഓർക്കുമ്പോ യു ആർ സോ ലക്കി. നമുക്ക് ഒന്നും അറിയണ്ടല്ലോ അല്ലേ, നമ്മൾ ഒരു ഇൻഡിപെൻഡന്റ് കൺട്രിയിലാണ് നമ്മൾ എല്ലാവരും ജനിച്ചത്. അതിനു മുമ്പ് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഇൻഡിപെൻഡൻസ് നമുക്ക് നേടിത്തന്ന ആൾക്കാർ എന്നും നമുക്ക് ദൈവത്തിനെ പോലെയാണ് അവരെ നമുക്ക് കാണുന്നത്. ഓക്കെ, അവരെ ദൈവത്തിന്റെ നമുക്ക് കാണണം, ദൈവം പോലെ അവരെ കാണണം. അവരെ നമുക്ക് ഇൻഡിപെൻഡൻസ് മേടിച്ച് തന്നില്ലേ, ആ ആൾക്കാരെല്ലാം എന്നും നമ്മൾ ദൈവത്തിനെ പ്രാർത്ഥിക്കും പോലെ അവര് നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാകണം. അപ്പോ ഇൻഡിപെൻഡൻസിന് മുമ്പ് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഹിസ്റ്ററിയിലെല്ലാം ടീച്ചേഴ്സ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവുമല്ലോ എന്തൊക്കെ സംഭവിച്ചു എന്ന്. അപ്പൊ ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഇത്ര മനസ്സിലാക്കിയാൽ മതി. കഴിക്കാനും കുടിക്കാനും ഒന്നും ഇല്ലാതെ രണ്ട് പകലും രണ്ട് രാത്രിയും ആ തെരുവിൽ തന്നെ അവര് കഴിയും. जब प्यास बर्दाश्त नहीं हुई, पक्षे प्यास दाहम बर्दाश्त सहिक्या, बर्दाश्त मतलब सहिक्या पचाद वन्न पो, परेशान लोगों ने आटे आगे आ संगड़तोड़े इरिक्युना प्रॉब्लम ले इरिक्युना आलकार इंदु काटिये गली का दरवाजा, आ गली आ तेरिविंदे दरवाजा वादिले खोल दिया तोर्न. वे पानी की तलाश में, अवरे वेल्लत्तिन वेंडी तलाश सर्च, തലാഷ് മീൻസ് സെർച്ച് ചെയ്യാൻ വേണ്ടി എന്ത് കാട്ടിയെ ബർത്തനിലേക്ക്, വാട്ട് ഇസ് ബർത്തൻ, പാത്രങ്ങൾ, പാത്രങ്ങളിൽ എടുത്തിട്ട് നിക്കൽപ്പടി ഇറങ്ങി. ഇനി എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഇനി വയ്യ ദാഹിച്ചിട്ടിരിക്കാൻ വയ്യ പറഞ്ഞിട്ട് അവർ വലിയ വലിയ പാത്രങ്ങളിൽ എടുത്തിട്ട് ആ വാതിലെല്ലാം തുറന്നവര് ഇറങ്ങി. ലേക്കിൻ പാനി തോ ദൂർ ദൂർ തക് നഹീ താ, പക്ഷെ വെള്ളം ദൂരെ ദൂരെ വരെ ഉണ്ടായിരുന്നില്ല. മീൻസ് എവിടെ ദൂരെ ദൂരെ പോയിട്ടും അവർക്ക് വെള്ളം കിട്ടിയില്ല. ഷോറാബാരു ഈ ഗൺ പൗഡർ, ഈ വെടിമരുന്ന്, വെടിമരുന്ന് ഉണ്ടാക്കാനുള്ള ബനാനയ്ക്ക് കാമാത്ത ഒരു ഷോറാബാരു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കുറച്ച് ഒരു തരം വെള്ളമുണ്ട്. അത് ആ വെടിമരുന്നിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അത്രയും സ്മെല്ലായിരിക്കും അതിന്. അപ്പൊ ആ വെള്ളം എന്ത് കാട്ടിയേ ഉ ഷോരേക്ക പാനി, ആ വെടിമരുന്ന് വെള്ളം ജബ് ആസ്പാസ് മില, അടുത്തെല്ലാം കിട്ടിയപ്പോ ആൾക്കാർ എന്ത് കാട്ടിയരും, നിങ്ങളെ ആലോചിക്കാൻ കൂടി പറ്റാത്ത അവസ്ഥയാണ്. അത്രയും സ്മെല്ലായിരിക്കും, അത്രയും കശപ്പുള്ളൊരു സംഭവമായിരിക്കും. പക്ഷെ ദാഹിച്ചിട്ട് അവർക്ക് എനിക്ക് ജീവിക്കിനി പറ്റില്ല, അപ്പൊ അവരെന്ത് കാട്ടിയറിയോ ഓ ഷോരേക്ക പാനി ജബ് ആസ് പാസ് ഇല്ല, അടുത്തെല്ലാം കിട്ടിയപ്പോ എന്ത് കാട്ടിയേ ഗലി വാലെ ആ തെരുവുകാരെ എന്ത് കാട്ടിയേ ഉസ് പാനിക്കോ ആ വെള്ളത്തിന് ഖറോമേലയായി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഏത് വെള്ളത്തിന്? ഷോരേക്ക പാനി. ഞാൻ തക് സബ്കു സമജ്മേ. वैसे जहर जहरीले, जहरीले मीन्स पॉइसनस, जहरीले पानी को पीकर कुड़चिट उन्होंने प्यास बुझाई. प्यास बुझाना मीन्स दाहम माच. वह पानी, वह पानी इतना कड़वा, कड़वा मीन्स हिंदी में क्या है, कशप, भयंकर कशपण. और बदबूदार, बदबूदार मीन्स दुर्गंध, नाचमुला भयंकर दुर्गंधमुला आ वेल्लम അത് കുടിക്കുമ്പോ എങ്ങനെ ഫീൽ ചെയ്തു അവർക്ക്, ജസേ ലഗാ ജസേ പാനി നഹി മോത് പീരേ, വെള്ളം കുടിക്കല്ല മരണമാണ് കുടിക്കുന്നത് ഫീൽ ചെയ്തു. വൈ ക്യൂ വൈ ക്വസ്റ്റ്യൻ ബി ആപ്പോ ക്യൂ ലോകോ ലഗാ വൈ ബിക്കോസ് പാനി ഇത്ര കടുവ ഓർ ബദ്ബുദാർത്ഥ, അതിനാണ് അവർക്ക് തോന്നിയത് വെള്ളമല്ല കുടിക്കുന്നത് മരണമാണ് കുടിക്കുന്നത്. നമുക്ക് രണ്ടു ദിവസം പട്ടിണി കിടക്കാം, പക്ഷേ നമുക്ക് ഒരു ദിവസം വെള്ളം ദാഹിച്ചിട്ട് നമുക്ക് പറ്റില്ല. അപ്പൊ അവസാനം ആ ഷോറാക്ക പാനി ലോകനെ പിയാം. സബ്കു സമജ്മേ. ഒരു ദിവസം ബർസാത് ഹുയി, മഴ പെയ്തു. ഖൂബ് പാനി ബർസ, ഭയങ്കരമായിട്ട് മഴ വെള്ളം പെയ്തു, മഴ പെയ്തു, നിറയെ വെള്ളം കിട്ടി. അപ്പൊ ഇവരെന്ത് കാട്ടിയറിയോ, ഹംനെ ഏക് ചാദർ ബാന്ധി, ഇറ്റ് ഇസ് ചാദർ ബെഡ്ഷീറ്റ്, ചാദർ മത്ലബ് ബെഡ്ഷീറ്റ്, ബാന്ധി കെട്ടിവെച്ചു. ഓർ ഏക് മട്ക, മട്ക മീൻസ് ഉസ്കെ നീച്ചെ റക്കി, ആ ബെഡ്ഷീറ്റിന് താഴെ വെച്ചു. അപ്പോ ഡയറക്റ്റ് കുറെ വാട്ടർ അതിലേക്ക് വരുമല്ലോ. വേ പാനി ഉസ് വക്ത്, ആ വെള്ളം ആ സമയത്ത്, വക്ത് മീൻസ് ആ സമയത്ത്, ഹമാരേ ലിയെ ഞങ്ങൾക്ക്, സബ്സേ ബഡി ദൗലത്ത്, ദൗലത്ത് പറഞ്ഞാൽ എന്താണ്, സമ്പാദ്യം, സമ്പത്ത് പറയില്ലേ, എത്ര കുറെ കാശും കുറെ പൈസയും സ്വർണവും എല്ലാം കൊണ്ട് തന്നിട്ട് രണ്ടു ദിവസം വെള്ളം ഒന്നും തരാതെ പട്ടിണി കിടത്തി അവിടെ എത്തിക്കഴിഞ്ഞാൽ മതിയോ, അതാണോ വലിയ സമ്പത്ത്? ആ നിമിഷം ആ കുടത്തിൽ ആ വെള്ളം, ആ മഴ വെള്ളമായിരുന്നു ഈ ലോകത്തെ ഏറ്റവും വലിയ അവർക്ക് സമ്പത്ത്, അവരെ
ഏറ്റവും വലിയവർക്ക് അവരുടെ പ്രഷറായിരുന്നു. ഓക്കെ, ഞാൻ സപ്പോ സമച്ച് അസ്ലി മുസീബത്ത്. അപ്പൊ ഇത്ര നേരം നടന്നതൊന്നും മുസീബത്ത് പ്രോബ്ലംസ് അല്ല. ഇപ്പൊ ശരിക്കും പ്രോബ്ലംസ് തുടങ്ങണ ഇനി. അസ്ലി മുസീബത്ത്, ശരിക്കും പ്രോബ്ലംസ്, 5 ഒക്ടോബർ 1857, 5th October 1857, കുവൈ. ആ സമയത്താണ് ശരിക്കുമുള്ള പ്രോബ്ലംസ് വന്നത്. ജബ് കുച്ച് അംഗ്രേസ്, കുറച്ച് ഇംഗ്ലീഷുകാര് മേരേ ഘർനെ, എന്റെ വീട്ടില് ഘുസ് ആയി. ഘുസ് ആയി പറഞ്ഞാൽ എൻട്രി വന്നു, കയറി വന്നു. ഉൻഹോനെ മേരേ സാ, അവര് എന്റെ കൂടെ, മേരേ ദോനോ ബച്ചോ, എന്റെ രണ്ട് കുട്ടികളും, ഓർ നോക്കർ. നോക്കർ പറഞ്ഞെന്താണ്? നോക്കർ പറഞ്ഞാല് സർവൻസ്. നോക്കറോ കെ സാത്തി കുച്ച് പഡോസി. പഡോസി മീൻസ് നെയ്ബേഴ്സ്. കുറച്ച് പഡോസിയും കൂടി ഗിരഫ്താർ. ഗിരഫ്താർ മീൻസ് അറസ്റ്റ്, ഗിരഫ്താർ കർണിയ. കുറച്ച് ഇംഗ്ലീഷുകാര് വന്ന് എന്നെയും എന്റെ കുട്ടികളെയും എന്റെ അയൽവക്കക്കാരെ എല്ലാം അറസ്റ്റ് ചെയ്തു. വഹാസെ കുച്ച് ദൂരിപ്പർ, അവിടുന്ന് കുറച്ച് ദൂരെ കർണൽ ബ്രൗൺ, കർണൽ ബ്രൗൺ നാം കാ ഏക് അംഗ്രേസ് ഓഫീസർ, ഒരു ഇംഗ്ലീഷ് ഓഫീസർ ആയിരുന്നു. ആര്? കർണൽ ബ്രൗൺ. ഗിരഫ്താർ കിയേഗ ലോഗോ, ഈ അറസ്റ്റ് ചെയ്ത ആൾക്കാരെ ഏക് ഏക് കർക്കി ഓരോന്നായിട്ട് ഉസ്കെ സാമ്നെ, അവരുടെ ഉമ്മത്തേക്ക് പേഷ് കിയാ ഗയാ. മറ്റേ പേഷ് കർണ ഹാജിറാക്കി, ഓരോരോ ആൾക്കാരെ ഹാജിറാക്കി. ബച്ചോ, യഹാ ആപ് ലോഗോ കോ ഇമ്പോർട്ടൻ്റ് ഏക് ക്വസ്റ്റ്യൻ ഹൈ ജോ എക്സാംസ് മേ മോസ്റ്റ്ലി ആതാ ഹൈ. കർണൽ ബ്രൗൺ കി ചരിത്രഗത് വിശേഷതായി, ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഓഫ് കർണൽ ബ്രൗൺ. അപ്പോ ഇനി ഞാൻ പറയാൻ പോണത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അവിടെ അണ്ടർലൈൻ വേണമെങ്കിൽ ചെയ്തു കൊടുക്കുന്നത്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് കർണൽ ബ്രൗൺ എങ്ങനെയായിരുന്നു, എന്തൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ബ്രൗൺ കാ ചെഹ്ര, ആ ബ്രൗണിന്റെ ഫേസ്, ചെഹ്ര സുർഖത, സുർഖ് മീൻസ് റെഡ്. റെഡ് കളർ മീൻസ് വൈറ്റ് ഉള്ള ആൾക്കാർ പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ റെഡ് കളർ ഫേസ് ചെയ്യുക, അതായത് ചൊക്ക ചൊക്കുന്ന ഫേസ് അല്ല, നല്ല നല്ല റെഡ് കളർ ആയിരുന്നു. ആഖേ ബി ലാൽ ലാൽ തി, കണ്ണും ഭയങ്കര റെഡായിരുന്നു, കണ്ണും റെഡായിരുന്നു. മീൻസ് ദാറ്റ് മച്ച് ഹീസ് ഫെയർ, നല്ല വൈറ്റ് ആൾക്കാർ, ഇംഗ്ലീഷുകാർ ഭയങ്കര ഫെയർ ആകുമ്പോൾ പെട്ടെന്ന് അവരെ ഫേസിൽ ഈ ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായ കാരണം കൊണ്ട് അത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഫേസിൽ ബ്ലഡ് സർക്കുലേഷൻ കാരണം കൊണ്ട് അവർ ഫേസ് എന്നും റെഡ് കളർ ഫീൽ ചെയ്യും. അപ്പോൾ കർണൽ ബ്രൗണിന്റെ ഫേസും സുർഖ്ത ഓർ ആഖേ കൈസി തി ലാൽ ലാൽ. ഓർത്ത് വെക്കണം ട്ടോ, അണ്ടർലൈൻ ദ ലൈൻസ്. ഉസ്കി ഊഞ്ചായി, ഊഞ്ചായി മീൻസ് ഹൈറ്റ്, 6 ഫുട്, 6 ഫീറ്റ് സേ ബി ജ്യാദാ, 6 ഫീറ്റിനെ കാട്ടിലും കൂടുതലുണ്ടായിരുന്നു. ഉസ്നെ മുസ്സേ പൂച്ചാ, അവർ എന്റെ അടുത്ത് ചോദിച്ചു, ആ ക്യാ കർത്തേ, നിങ്ങൾ എന്ത് ചെയ്യുന്നു. ആര് ചോദിച്ചു? കർണൽ ബ്രൗൺ. കിസ്സേ പൂച്ചാ, മിർസാ ഗാലിബ് സേ പൂച്ചു, ക്യാ കർത്തേ, എന്ത് ചെയ്യും. മേനേ കഹ, ഞാൻ പറഞ്ഞു, ഉർദു മേ കവിത ലിഖത, ഉർദു ലാംഗ്വേജില് കവിത എഴുതുന്നു, കവിത എഴുതുന്നു. അപ്പോ ബ്രൗൺ ചോദിച്ചു, തൊത്തും പോയട്ടോ, ഓഹോ അപ്പൊ നീ പോയച്ചാണോ, നിങ്ങൾ പോയച്ചാണോ. ഉസ്നെ കഹ, അപ്പൊ മേനേ സിർഫ് ലാക്കർ ഹാമി, ഹാമി പറഞ്ഞാ മുള നമ്മൾ പറയില്ല, യെസ് പറയില്ലേ, അതെ. ഹാ മേരേ ജവാബ് സേ, എന്റെ മറുപടി കേട്ടപ്പോ ബ്രൗൺ കോ ഖുഷി ഹുയി, ബ്രൗണിന് ഭയങ്കര സന്തോഷം തോന്നി. ഉസ്നെ അപ്നേ സിപാഹിയോ കോ, ഈ ബ്രൗൺ അവരുടെ സിപാഹി സോൾജേഴ്സിന് ഹുക്കും ദിയ, ഹുക്കും മീൻസ് ഓർഡർ കൊടുത്തു. ഇൻകോ ഇസ്സത് കേസ, ഇസ്സത് ബഹുമാനം, ഇവരെ ബഹുമാനത്തോടെ ഘർ വാപ്പസ് ചൂടാ, ഇവരെ വീട്ടിലേക്ക് കൊണ്ട് വിട്ടിട്ട് വരും. ക്യാ പത്താ ചെലുത്ത ഹെ ആപ്പോ യഹാ കർണൽ ബ്രൗൺ കെ ബാരെ, എന്ത് മനസ്സിലാക്കാൻ പറ്റുന്നു. പോയറ്റാണ് പറഞ്ഞപ്പോ സോൾജേഴ്സിനെ വിളിച്ചിട്ട് ബഹുമാനത്തോടെ പറഞ്ഞു ഇവരെ വീട്ടിൽ കൊണ്ടാക്കാൻ. ക്യാ പത്താ ചെലുത്ത ഹെ കർണൽ ബ്രൗൺ കോ ജോ പോയറ്റ് ഹെ ജോ കവി ഹെ ബഹുത് പസന്ദ് കർത്തേ ഹെ, കവിതയെ പസന്ദ് കർത്തേ ഹെ, ഓർ കവി ലോകോ കോ ബഹുത് ഇസ്സത് കർത്തേ ഹെ, ഭയങ്കര ബഹുമാനമായിരുന്നു പോയറ്റ്സിനെ. അത് കാരണം കൊണ്ട് പോയറ്റാണ് പറഞ്ഞപ്പോ അവരെ വിട്ടു പൊക്കോളാൻ പറഞ്ഞു. മേനെ കർണൽ ബ്രൗൺ സെ നിവേദൻ കിയ, ഞാൻ ഇവിടെ ഞാൻ ആരാണ്? മിർസ ഗാലിബ്. മിർസ ഗാലിബ് കർണൽ ബ്രൗണോട് നിവേദൻ, വട്ട് ഇസ് നിവേദൻ? റിക്വസ്റ്റ്. റിക്വസ്റ്റ് കിയ കി മേരേ സാത്ത്, എന്റെ കൂടെ ഗിരഫ്താർ കിയേഗ, ഈ അറസ്റ്റ് ചെയ്ത ആൾക്കാരെ, ദാറ്റ് മീൻസ് പഡോസി നെയ്ബേഴ്സിനെ, ബേഹദ് സീധേ സാധേ ലോഗ്, ബേഹദ് ഭയങ്കര സീധേ സാധേ സിമ്പിൾ ആൾക്കാരാണ്, പാവങ്ങളാണ്. ഉനെ ബി റിഹാ കർദിയ ജായ്, റിഹ വിട്ടയക്കുക, അവരെ ഒന്ന് വിട്ടയച്ചോ,
प्लीज अंगने रिक्वेस्ट चेदु ये लोग भी कविता करते हैं इवरुम एन्ने पोले कविता एझुतुन्ना आल्क्कारानेन्न पर्ञ्ञु मैंने कहा कर्नल ने उनको भी कर्नल एंत काट्टिये अवरेयुम घर जाने की इजाजत इजाजत मरना परमिशन इजाजत मरना परमिशन दे दी कोडुत्तु इस तरह अंगने कविता के कारण कविता एझुतुन्न कारणम कोंड पोएम्स कारणम कोंड उस रोज आ दिवसम करीब करीब मीन्स ऑलमोस्ट 50 आदमी 50 आल्कार जान बच गए जीवन रक्षपट्टु ई कविता ओरु कारणम कोंड ऑलमोस्ट 50 आल्कारुडे जीवन रक्षपट्टु ओके अप्पो कविता अत्रयुम इष्टमाय ओरु व्यक्ति आयिरुन्नु कर्नल ब्रॉक तो यहां तक सबको समझ में आ गया चैप्टर सब लोगों को समझ में आ गया अच्छा है ना डायरी मिर्जा गालिब की डायरी इनी नमुक्क नेक्स्ट क्लास कंटिन्यू चेय्याम अब वे या टीचर्स पर इंपॉर्टेंट मीनिंग्स यू हैव टू राइट इन योर फाइल ओके सीरियसली सब लोग पढ़ाई करना अभी हम लोगों को जो अभी जो अभी जो भी लेसन हैं बहुत इंपॉर्टेंट चैप्टर्स हैं आप लोगों को डीप बहुत से ऐसे क्वेश्चन हैं जो बहुत डीपली आते हैं इसलिए टेक्स्ट बुक को अच्छी तरह आप लोग पढ़ना टेक्स्ट बुक नाई टू वाई कैन अब वाई चुके यू कैन राइट एनीथिंग फ्रॉम दैट चैप्टर ओके ओके बाय स्टे हेल्दी स्टे सेफ